വിശേഷം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എനിക്ക് കിട്ടിയിട്ടുള്ള വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ടാണ്. എനിക്കിത് അതുപോലെ ഒരു വലിയ ബോക്സ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മിക്കവർക്കും അറിയായിരിക്കും എനിക്കിത് ആരാ അയച്ചിട്ടുള്ളതെന്ന്. ഇനി പറയാത്തവരുണ്ടെങ്കിൽ ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇത് വാലന്റൈൻ മന്താണ് അല്ലേ. എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും വാലന്റൈൻ ഉണ്ടായിരിക്കും, ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരിക്കും, ഹസ്ബൻഡ് ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പം ഞാൻ പറയാനായിട്ട് വന്നത്, വാലന്റൈൻസ് ഡേയുടെ അന്ന് നമുക്ക് വീഡിയോ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ. ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും ഞാൻ നിങ്ങളെ വിഷ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല, എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാന്ന് അറിയാത്തതുകൊണ്ട്. പിന്നെന്താ, അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്ക് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കണതിന് മുന്നായിട്ട് ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി നെക്കിയിടണം. എന്നാൽ മാത്രമാണ് ഇനി നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ എനിക്ക് മുടങ്ങാണ്ട് കിട്ടുള്ളൂ. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യല്ലേ. ഇത് അത്യാവശ്യത്തിന് വലിയൊരു ബോക്സ് ആണ് കേട്ടോ. ഇതിനൊരു ഔട്ടർ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഞാനിത് റേസർ എടുത്തിട്ടുള്ളത്. ഈ ഒരു റേസർ വന്നിട്ട് ഒന്നിനും കൊള്ളാത്ത റേസറാണ്, ഫേസിൽ യൂസ് ചെയ്യാനേ പറ്റില്ല. മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെയാണ് ഇത് യൂസ് ചെയ്യണേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ഇത് വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഇതിൽ ഇത്രത്തോളം ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാലന്റൈൻസ് ഡേ ബോക്സിലുണ്ടല്ലോ, ഫസ്റ്റ് തന്നെ നമ്മുടെ കണ്ണിൽ പെടുന്ന ഒരു ഐറ്റം വന്നിട്ട് നല്ല റെഡ് കളറിലുള്ള ഒരു പൗച്ചാണ് കേട്ടോ. അത് ഭയങ്കര വിറ്റാണ്. പൗച്ചിൽ എഴുതിയിട്ടുള്ളത് കണ്ട ഐ ലവ് മീ എന്നാണ്. പിന്നെ എന്തിനും എനിക്കിത് അയച്ചു. വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോഴെങ്കിലും നമുക്ക് കുറച്ച് നോണയൊക്കെ പറയാം അല്ലേ, ഐ ലവ് യു എന്നൊക്കെ കണ്ടോ. ഐ ലവ് മീനാണ്. പോട്ടെ. പിന്നെ ഒരു ഗിഫ്റ്റ് നമുക്ക് ഒരാൾ തരുമ്പോൾ മോശം പറയുന്നത് ശരിയല്ലല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും ബൈ മിസ്റ്റേക്ക് അങ്ങനെ വിട്ടുകളയാം പോട്ടെ. അപ്പോൾ ഒരു പൗച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ചാണ്, അത് റെഡ് കളറുള്ളതാണ്. ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു പൗച്ചിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഡയറി മിൽക്ക്. ചോക്ലേറ്റ് ഇല്ലാത്ത വാലന്റൈൻസ് ഡേ ഇല്ലല്ലേ. എല്ലാവരും ചോക്ലേറ്റ്സ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഫ്ലവറോ അല്ലെ ചോക്ലേറ്റോ ഒക്കെയാണല്ലോ വാലന്റൈൻസ് ഡേയുടെ ഹൈലൈറ്റ്. ചോക്ലേറ്റ് ഡേ ഒക്കെ ഇല്ല. അപ്പോൾ കണ്ടോ, നമുക്കൊരു ചോക്ലേറ്റ് ഡയറി മിൽക്കിൻ്റെ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല, ആൺകുട്ടിക്കെങ്കിലും കൊടുക്കാമല്ലോ. ഇനി നെക്സ്റ്റ് ഇതിൽ വരുന്നത് ഒരു ലിപ്സ്റ്റിക്കാണ്. കിരോയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കണ്ടോ, നല്ല എന്താ പറയുക, റൂബി റെഡ് കളറിലുള്ള ലിപ്സ്റ്റിക്കാണ്. ഞാനിങ്ങനെ ബോൾഡായിട്ടുള്ള ലിപ് കളേഴ്സ് യൂസ് ചെയ്യൽ വളരെ കുറവാണ് കേട്ടോ. എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, മനസ്സിലായി. അപ്പോഴത്തേ കണ്ടില്ലേ, നല്ലൊരു റെഡ് ലിപ്സ്റ്റിക്. ആമിക്കുട്ടി നേരത്തെ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ എല്ലാ തവണ ആമീനെ വീഡിയോ ഷൂട്ട് ചെയ്യണതിന് മുന്നേ കൊണ്ടുവന്ന് നല്ല കുട്ടിയൊക്കെ ഇരുത്തും. പിന്നെ അവള് കുറച്ച് കഴിയുമ്പോൾ അലമ്പായി തുടങ്ങും. അപ്പോൾ താഴത്തേക്ക് വിട്ടു. കുറച്ച് നേരത്തെ അവിടെ ഒളിമ്പകളൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ഈ ഒരു ബോക്സിൽ വരുന്ന ഐറ്റം വന്നിട്ട് ഫാഷൻ എഴുതിയിട്ടുണ്ട്. യെസ് ഇത് വന്നിട്ട് ചെറിയൊരു നെക്ക് പീസാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനത്തെ എന്താ പറയുക, ഇത്തരത്തിലുള്ള നെക്ലേസുകൾ, ഇങ്ങനെ ലെയറായിട്ടുള്ള ചെയിനുകളില്ലേ, 4 ലെയറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല നൈസ് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. പക്ഷെ ഞാൻ എടുത്തപ്പോൾ ആകെ ഇതായിപ്പോയി. അതിൽ ഇങ്ങനെ വലിച്ച് പറിച്ചെടുത്തപ്പോഴേ ഇതിങ്ങനെ കെട്ടുകുത്തി കേട്ടോ. അതൊരു പ്രശ്നമാണ്, വല്ലാണ്ട് ഇങ്ങനെ കെട്ടുകുത്തും. കെട്ട് തീർത്തിട്ട് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ചെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്തൊരു ഐറ്റം വന്നിട്ട് ഡ്രസ്സാണ് കേട്ടോ. വാലന്റൈൻസ് ഡേക്ക് എനിക്ക് ഇടാനായിട്ട് പ്രത്യേകം ഒരു ഡ്രസ്സ് അയച്ചു വന്നിട്ടുണ്ട്. വാവ്, ബ്യൂട്ടിഫുൾ. എനിക്ക് ഒരു സ്കൈ ബ്ലൂ കളർ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഹെവി വർക്കൊക്കെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കുർത്തിയാണ് കേട്ടോ, കുർത്തിയാണ്. അയ്യോ, സൈസ് മീഡിയം ആണല്ലോ. എൻ്റെ സൈസിനെ പറ്റി ധാരണ ഇല്ല തോന്നുന്നു. കുഴപ്പമില്ല, മീഡിയം സൈസ് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ നിങ്ങളിത് ഇട്ട് കാണിച്ചാണ്ടല്ലോ, ഞാൻ അമ്മയുടെ നൈറ്റ് ഇട്ട പോലെ ഇരിക്കും. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. വൃത്തി ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. മീഡിയം സൈസാണേ. ഇപ്പം എനിക്ക് മീഡിയം സൈസുള്ള
കുർത്തീസൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഭയങ്കര കുഴക്കമുള്ള നൈറ്റൊക്കെ ഇട്ട പോലെ ഇരിക്കും. ഞാൻ ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ കവറിനെടുത്ത് കാണിക്കാം കേട്ടോ. നല്ല നല്ല കോട്ടൺ മെറ്റീരിയലാണേ. ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പൊ എനിക്കിത് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. കണ്ടില്ലേ, ഞാനിത് നിങ്ങളെ ഇട്ട് കാണിക്കാനായിട്ട് നോക്കാം. സ്ലീവ് കണ്ടോ, സ്ലീവാണ് എനിക്ക് കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തത്. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ത്രെഡ് വർക്കാണ് സ്ലീവിൽ വരുന്നത് കേട്ടോ. സ്ലീവിന്റെ അറ്റം കണ്ടോ, മിറർ വർക്ക് വരുന്നുണ്ട്. അടിപൊളി. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ലൂസായിരിക്കുന്നു കണ്ടിട്ട് തോന്നുന്നുണ്ട്. കണ്ടോ, എന്നെ പോലത്തെ രണ്ടാളത്തിൽ പിടിച്ചിടാം. ഹായ്, എനിക്കിഷ്ടായി. കുർത്തി എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു ഐറ്റം ഇനിയാണ് മക്കളെ നിങ്ങളെ കാണിക്കാനുള്ളത്. അടുത്ത ഐറ്റം നിങ്ങൾ കണ്ടോ, ഇത് വന്നിട്ട് ഇതാ ശരിക്കും അടുത്തേക്ക് കാണിക്കാം, നിങ്ങൾ കണ്ടു മനസ്സിലാക്കിക്കോളൂ. ഓ, ഞാനാണോ ഫോക്കസ് ആവുന്നത്? ശരി, ഫോക്കസ് ആകൂ. മനസ്സിലായില്ലേ? ഈ ഒരു ഐറ്റം എന്താന്ന് മനസ്സിലായ? ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. IPLന്റെ ഹെയർ റിമൂവൽ ഇൻസ്ട്രുമെന്റ് ആണ്. സ്റ്റെല്ലി ഇന്ത്യ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് നമുക്ക് പെർമനന്റ് ആയിട്ട് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ലേസർ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യില്ല, അതൊന്നും നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് ചെയ്യണമെങ്കിൽ ഒരു സിറ്റിങ്ങിന് തന്നെ നല്ല കാശൊക്കെ കൊടുക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പെർമനന്റ് ആയിട്ട് ലേസർ ട്രീറ്റ്മെന്റ് പോലെ ചെയ്തിട്ട് നമ്മുടെ ഹെയർ കളയാനായിട്ട് പറ്റും. അത് കുറേ നാളത്തേക്ക് ഹെയർ വരികയില്ല കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. കുറച്ച് എന്താ പറയുക, എക്സ്പെൻസീവ് ആണ് സംഭവം. അതുകൊണ്ട് ഞാൻ പിന്നീടാകാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇത് ഞാൻ അൺബോക്സ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ടൊക്കെയുള്ള വീഡിയോ സെപ്പറേറ്റ് എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്യാട്ടോ. അത്രയും നല്ല പ്രൊഡക്റ്റ് ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല ഇതെന്താന്ന് കാണാനായിട്ട്. ഇത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്യട്ടെ, എന്നിട്ട് കാണിക്കാം. ഓ, തുറക്കാൻ ഭയങ്കര പാടുണ്ടല്ലോ. അപ്പം എനിക്ക് ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു ഹെയർ റിമൂവൽ ഇൻസ്ട്രുമെൻറ്റ്. പാക്കേജിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഐറ്റം. നമുക്കിത് വെച്ചിട്ട് വീട്ടിൽ തന്നെ ലേസർ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട. ഇതുകൊണ്ട് നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഇത് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് എന്താ നോക്കാം. അടുത്തത് നമ്മളെപ്പോഴും എന്തിനാണെങ്കിലും നമ്മൾ കോമൺ ആയിട്ടൊരു ഗിഫ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. ഒരു ചെറിയ റോൾ ഓൺ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെൻറ്റാണിത്. ഇബയുടെ സ്വീറ്റ് പാഷൻ എന്ന് പറയുന്ന ഒരു റോൾ ഓൺ ആണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് അമേസിങ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് നല്ല സ്മെല്ലാണെന്നറിയോ. തിരിയണില്ല ഇത്? ഉണ്ട്, നല്ല സ്മെല്ലാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ എൻ്റെ ആ ഒരു എന്താ പറയുക ടേസ്റ്റ് ആകണമെന്നില്ല, നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ ഇതിനെ പറ്റി ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു സെൻറ്റ് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇൻസ്റ്റയിൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ ബോക്സിലുള്ള ഒരു ഐറ്റം വന്നിട്ട് എല്ലാ ഗേൾസിനും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നെയിൽ പോളിഷാണ്. അതും ഈ നമുക്ക് ആ ഒരു കുർത്തി അയച്ചില്ലേ, ആ കുർത്തിയുടെ മാച്ചിനുള്ളൊരു നെയിൽ പോളിഷാണ് അയച്ചിട്ടുള്ളത്. ഇത് ഏതോ ഞാൻ കേട്ടുകേൾവില്ലാത്തൊരു ബ്രാൻഡാണ് കേട്ടോ. പേര് ഞാൻ വായിക്കണില്ല, എൻ്റെ വായിക്കൊള്ളാത്തൊരു ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ ഒരു നെയിൽ പോളിഷ് ആ കുർത്തിയുടെ സെയിം കളറിൽ വരുന്നതാണ്. എനിക്ക് ഇത്തരം കളേഴ്സൊക്കെ അടിക്കാൻ ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. യൂസ് ചെയ്യാറുണ്ട്, ഞാൻ ഇങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലെ ഭയങ്കര ഫ്ലൂറസൻ കളറുകൾ,
ഭയങ്കര ബോൾഡായിട്ടുള്ള കളേഴ്സ് ഒക്കെ നെയിൽസിൽ ഏത് തരം കളേഴ്സ് ആണെങ്കിലും ഞാൻ നെയിൽസിൽ യൂസ് ചെയ്യാറുണ്ട്. ഇന്നലെ യൂസ് ചെയ്യുള്ളൂ എന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അറിയുന്ന ആളായതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് കുർത്തിയുടെ സെയിം കളറിലുള്ള നെയിൽ പോളിഷ് അയച്ചിട്ടുണ്ട്. താങ്ക് യു. ഇനി അടുത്ത ഒരു പ്രൊഡക്റ്റ് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് എനിക്ക് അയച്ചിട്ടുള്ളതാണ്. അതായത് എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് വട്ടായിട്ടുണ്ടാവും ആ ഒരു പ്രൊഡക്റ്റ്. അപ്പം അത് വീണ്ടും എനിക്ക് അയച്ചിരിക്കുകയാണ്. ഇത് വന്നിട്ട് ഡെർമാ വൈവിൻ്റെ ഹൈഡ്രാ ക്ലെൻസർ ആണ്. എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതിയിട്ട് അയച്ചിട്ടുള്ളതാണ് കേട്ടോ. കുഴപ്പമില്ല, തീരാറായിരിക്കും എൻ്റെ ക്ലെൻസർ. ഇത് ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാരണം നിങ്ങൾക്ക് കാണാപ്പാടായിരിക്കുവാണെങ്കിൽ ഇതിൻ്റെ pH എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആണ്. നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല ഈ ഒരു ക്ലെൻസർ വന്നിട്ട്. പിന്നെ ഇതിന് ഫ്രാഗ്രൻസ് ഒന്നും ഇല്ലാന്നേ, ഒരു സ്മെല്ലും ഇല്ല. അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാം. ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള ഒരു ജെൽ ലൈക്ക് ക്ലെൻസർ. അങ്ങനെ എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റ് അയച്ചു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഇനി ഇതിൽ അവശേഷിക്കുന്നത് കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് തന്നെയാണ്. എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് സ്കിൻ കെയറിലൊക്കെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തത് വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബോഡി ബട്ടറാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കുറേ പേർക്ക് ഞാനത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഈവൻ ഓയിലി സ്കിൻകാർക്ക് കൂടെ നല്ലതായിട്ടുള്ളൊരു ബോഡി ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് അയച്ചിട്ടുള്ള ആൾക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എനിക്കിത് അയച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് TBSൻ്റെ ദി ബാത്ത് സ്റ്റോർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ TBSൻ്റെ ദി ബാത്ത് സ്റ്റോറിൻ്റെ ബോഡി ബട്ടറാണ്. അതും എല്ലാ ബോഡി ബട്ടറും എനിക്കിഷ്ടമല്ല, അവരുടെ എല്ലാ സെൻറ്റിലുള്ളതും ഇഷ്ടമല്ല. ഈ ഒരു ഫ്രാഗ്രൻസ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് നാച്ചുറൽ ഷിയാണ് കേട്ടോ. ഷിയ ബട്ടർ അതാണ് ഷിയ ബട്ടർ. അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ പ്രൊഡക്ട്സ് ഒക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല്. കണ്ടോ? ഫോക്കസ് ആവുന്നുണ്ട്. ഞാൻ അവരുടെ ബോഡി യോഗട്ടും ബോഡി ലോഷനും ബോഡി ബട്ടറും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഭയങ്കര ഫേവറേറ്റ്. നമ്മുടെ ഒരു ബോക്സിൽ അവസാനമായിട്ട് വെച്ചിട്ടുള്ളത് 2 പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ബബിൾ റാപ്പിൽ പൊതിഞ്ഞിട്ടുള്ള 2 പ്രൊഡക്ട്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് വന്നിട്ട് ഇബേയുടെ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഏതൊരു വീഡിയോയിൽ ഇൻസ്റ്റയിൽ അങ്ങോട്ട് പറഞ്ഞു തോന്നുന്നുണ്ട് എനിക്ക് ഇബേയുടെ പ്രൊഡക്ട്സ് ഭയങ്കര ഇഷ്ടമാണെന്ന്. സോ എനിക്ക് ഇബേയുടെ ഒരു മസ്റ്റ് ഹാവിൻ്റെ ഡ്രീം ഗ്ലോ എന്ന് പറയുന്ന ഒരു സ്ലീപ്പിംഗ് മാസ്ക് ആണ് അയച്ചിട്ടുള്ളത്. ഞാനങ്ങനെ സ്ലീപ്പിംഗ് മാസ്കുകളൊന്നും അധികം യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. പക്ഷെ എനിക്ക് അയച്ചിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ എന്താണ് 24 കാരറ്റ് ഗോൾഡ്, റോസ് വാട്ടർ, ഹൈലൂറോണിക് ആസിഡ് ഒക്കെ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഹാർട്ട് സിമ്പിൾ. ഈ ഒരു ബോക്സ് നിങ്ങൾ ശ്രദ്ധിച്ചോ, നിറച്ച് ഹാർട്ട് ഷേപ്പിലാണ് ഈ ഒരു ബോക്സ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? വാലന്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതേ കണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ്. തുറക്കാൻ പറ്റുന്നില്ലല്ലോ. യെസ്, നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ജെല്ല് പരിവാണ് കേട്ടോ. കണ്ടോ? ഒരു ജെല്ലാണ് സംഭവം. ഈ ഒരു സ്ലീപ്പിംഗ് മാസ്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതിൽ കുറച്ച് ഗ്ലിറ്റേഴ്സ് ഒക്കെ ഉണ്ട്, ഗോൾഡൻ കളറിലുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എഗെയിൻ ഇതും ഇബേയുടെ തന്നെ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഈ മേക്കപ്പ് സെറം. അപ്പം ഞാൻ മേക്കപ്പ് വീഡിയോസ് ചെയ്യണ കാര്യം നന്നായിട്ട് അറിയാമല്ലോ. യെസ്, ഇതാ കണ്ടില്ലേ? ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ
നമുക്ക് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു മേക്കപ്പ് വീഡിയോയിൽ നമുക്ക് മേക്കപ്പിന് മുന്നായിട്ട് ഈ ഒരു സെറം ട്രൈ ചെയ്ത് നോക്കാം തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഒരു ലോഡ് ഐറ്റംസ് ആണ് നമുക്ക് ഇത്തവണത്തെ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള, പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ സെൻഡ് ചെയ്തിട്ടുള്ളത്. താങ്ക് യു സോ മച്ച്. പിന്നെ കഴിഞ്ഞ വാലന്റൈൻസ് ഡേനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും വലിയ ബോക്സ് ഒന്നും എനിക്ക് മുന്നൊന്നും കിട്ടിയിട്ടില്ല. ചെറിയ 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 ബോക്സുള്ള ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്കൊക്കെ. അപ്പം നിങ്ങൾ ഇനി കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ആരായിരിക്കും ഇത് എനിക്ക് അയച്ചിട്ടുള്ളതെന്നല്ലേ? അയച്ചിട്ടുള്ളത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാം, കുറേ പേർക്കൊക്കെ അറിയാം. ഈ ഗിഫ്റ്റ് എനിക്ക് സെൻഡ് ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്. വേറെ ആരുമല്ല കേട്ടോ. ഇത്തവണ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് അയക്കാനായിട്ട് ആരുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഓരോരുത്തർക്കും ഓരോ വാലന്റൈൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ബോയ് ഫ്രണ്ട് ഉണ്ടായിരിക്കും, ഹസ്ബൻഡ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ എനിക്ക് വാലന്റൈൻ ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണത്. എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, പക്ഷെ ഇപ്പോൾ നാട്ടിലില്ലല്ലോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൈമാറാനെന്നുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ ഞാൻ കരുതി എനിക്ക് ആരും ഗിഫ്റ്റ് അയക്കാനില്ലല്ലോ, ഞാൻ തന്നെ അയച്ചേക്കാന്ന് കരുതിയിട്ട് ഞാൻ ചെയ്തൊരു പണിയാണ്. കുറച്ച് നേരത്തേക്കൊന്ന് പറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് ഞാൻ പല പല ഭാഗത്തുനിന്നായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഈ അടുത്ത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഞാൻ തന്നെ ഈ ഒരു ബോക്സിൽ വെച്ച് കെട്ടിപ്പൊതി നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഉണ്ടാകുമെന്നൊന്നും ഉറപ്പില്ല. നിങ്ങൾക്കിപ്പോൾ വാലന്റൈൻ ഇല്ലാന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയണതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്കായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കായിട്ട് കുറച്ച് കരുതി വയ്ക്കുക. ലവിങ് യുവർ സെൽഫ് അതാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ബോയ് ഫ്രണ്ട് ഇല്ല, ഹസ്ബൻഡ് ഇല്ല, ഗിഫ്റ്റ് ചെയ്യാൻ ആരും ഇല്ല എന്നൊന്നും വിഷമിച്ചിരിക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വാലന്റൈൻസ് ഡേയിലെ ഗിഫ്റ്റ് അൺബോക്സിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരും എന്നെ ചീത്ത വിളിക്കരുത്. താഴെ വന്നിട്ട് ഈ ഒരു ഐഡിയ വന്നിട്ട് ശരിക്കും ആമസോണിൻ്റെ ആ ഒരു അവരായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെന്ന്. പറയാം, ഇതൊക്കെയാണ് ഗിഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് ഞാൻ റീപർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ അയാളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അയാളുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അയാൾക്കത് ഉപകാരപ്പെടും. അങ്ങനെയല്ലേ? അപ്പം എൻ്റെ ഈ ഒരു ഇഷ്ടങ്ങൾ നോക്കിയിട്ട് ഇതൊക്കെ ആയിരിക്കും എന്ന് കരുതിയിട്ട് ആർക്കും അയച്ചു കൊടുത്തേക്കരുത്. ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്. അവരുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയ ശേഷം ഗിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി വാലന്റൈൻസ് ഡേ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കാം. ബൈ.